ഒരു പഴയ സൂപ്പർമാനാണ് ഇരിക്കുന്നത്. 1999 ഒരു പുലിയാണ്. അപ്പോൾ അന്ന് മാർക്കറ്റിൽ വലിയ സൂപ്പർ ബൈക്കുകളൊന്നുമില്ല. ആ സമയത്ത് നമ്മൾ മേടിച്ച TVS VICTOR ആണിത്. ഇതിന് നമ്മൾ തന്നെ ചില പണികളൊക്കെ ചെയ്ത് സൂപ്പർ ബൈക്കാക്കി എടുത്ത് സങ്കല്പിച്ച് നമ്മളങ്ങ് ഓടിക്കുമായിരുന്നു. അപ്പോൾ ഇതിന്നെടുത്ത് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഒരു 9 വർഷമായി ഇങ്ങനെ കയറ്റി വെച്ചിട്ട്. ഇപ്പോൾ ലോക്ക്ഡൗണൊക്കെ ആയതുകൊണ്ട് ഇതൊന്ന് ഇറക്കി നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഫ്രണ്ടിൽ ടയർ പഞ്ചറാണ്, പിന്നെ ബാക്കിൽ കുറച്ച് കാറ്റും കുറവുണ്ട്. ഇപ്പോൾ ഈ വണ്ടിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കമ്പനി ഇതിൻ്റെ കൂടെ വന്ന സാധനങ്ങളൊന്നും തുരുമ്പെടുത്തിട്ടില്ല. ഇപ്പോൾ റിമ്മാണെങ്കിലും ഷോക്ക് കാപ്സറാണെങ്കിലും കണ്ടോ, എല്ലാം ഇപ്പോഴും നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ കളർ തന്നെയുണ്ട്. പിന്നെ നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സ് വെച്ച സാധനങ്ങൾ മാത്രം തുരുമ്പ് കയറിയിട്ടുണ്ട്. ഈ സൈലൻസർ നമ്മൾ സൗണ്ടിന് വേണ്ടിയിട്ടൊന്ന് വെച്ചതാണ്. പിന്നെ സീറ്റൊക്കെ ആണെങ്കിലും നമുക്ക് കഴുകിയെടുക്കാവുന്നേ ഉള്ളൂ. പെയിൻറ്റ് നമുക്ക് ഒന്ന് വാഷ് ചെയ്ത് നോക്കാം, പെയിൻറ്റ് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്ന്. പിന്നെ ഈ മീറ്റർ ആണെങ്കിൽ ഇത് ആ സമയത്ത് ഇറങ്ങിയ തണ്ടർബേർഡിൻ്റെ മീറ്ററാണ് വെച്ചേക്കുന്നത്. ഹാൻഡിൽ FCയുടെ ആണ്, ഹെഡും FCയുടെ തന്നെയാണ് വെച്ചേക്കുന്നത്. FCയുടെ അല്ല, അത് സുസുക്കി ഫിയറോ അങ്ങനെ ഏതൊരു ബൈക്കിൻ്റെ ആണ് ഹെഡ് വെച്ചേക്കുന്നത്. അപ്പോൾ ക്ലച്ചൊക്കെ ഉണ്ട്, കേബിൾ ടൈറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പം ക്ലച്ച് എൻജിനിൽ പിടിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ഇനി ഇതൊന്ന് കൊണ്ടുപോയിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വെള്ളത്തിലൊന്ന് കുളിപ്പിച്ചെടുക്കാം. എട്ടുകാലിയൊക്കെ വലയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ശരിക്കും വെള്ളം കോരി ഒഴിച്ചൊന്ന് അടിപൊളിയായിട്ട് ഇവനെ ഒന്ന് കുളിപ്പിച്ചെടുക്കാം. അപ്പോൾ സൗണ്ട് പൊല്യൂഷൻ അതുപോലെ തന്നെ മോഡിഫിക്കേഷൻ ഇഷ്യൂസൊക്കെ വന്നപ്പോൾ നമ്മൾ കയറ്റി വെച്ചതാണ്. ഇപ്പോൾ ആണെങ്കിൽ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ വലിയ ഫൈൻ കിട്ടും. അതുകൊണ്ട് ഇറക്കാതെ വീട്ടിൽ തന്നെ വെച്ചിരുന്നതാണ്. ഇനി കുറച്ച് നല്ല ഷാമ്പു ഒക്കെ ഒന്ന് കലക്കി ഇവനെ കുളിപ്പിച്ച് റെഡിയാക്കി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഈ സൈലൻസറിനാണെങ്കിൽ നല്ല ബാസുള്ള സൗണ്ടായിരുന്നു, നല്ല ഹെലികോപ്റ്റർ പോകുന്ന പോലത്തെ സൗണ്ടായിരുന്നു. നമ്മൾ എവിടെ പോയാലും ആളുകൾക്ക് മനസ്സിലാവുമായിരുന്നു നമ്മളാണ് വരുന്നതെന്ന്. അപ്പോൾ കുറച്ച് ഷാമ്പു കലക്കിയിട്ട് നന്നായിട്ടൊന്ന് തേച്ച് ഒരു തുണി കൊണ്ടൊന്ന് കഴുകി നോക്കാം. പെയിൻ്റൊക്കെ പിന്നെ ഗ്ലാസ്സിലൊന്നും കുഴപ്പമില്ല. നമ്മൾ തീരെ മഴ നനയാതെ പോർച്ചിലാണ് വെച്ചിരുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. കണ്ടോ, മഡ് ഗാർഡിൻ്റെയൊക്കെ നല്ല കളർ അതുപോലെ തന്നെ ഉണ്ട്. നമ്മൾ ആ സെൻറ്ററിൽ നമ്മൾ ചെയ്ത സ്റ്റിക്കറാണ് ആ റെഡ്. പിന്നെ TVS എന്നും VICTOR എന്നൊക്കെ എഴുതിയത് നമ്മൾ സ്റ്റിക്കർ വെച്ച് കവർ ചെയ്തു. ഇനിയിപ്പോൾ ഇത് പറിച്ച് കളയാതെ ഇനിയിപ്പോൾ നമുക്ക് റോട്ടിൽ ഇറക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഇതിൻ്റെ പഴയ സാധനങ്ങളെല്ലാം നമ്മൾ എടുത്ത് പിടിപ്പിക്കേണ്ടി വരും. കേട്ടോ, ക്രാഷ് ഗാർഡ് നമ്മൾ വേറെ മേടിച്ച് വെച്ചത്, അതുകൊണ്ട് അത് തുരുമ്പെടുത്തു. ബാക്കി കമ്പനി വന്ന സാധനങ്ങളെല്ലാം നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ്, അതിനൊരു കുഴപ്പമില്ല. അപ്പോൾ ഏകദേശം നമ്മൾ കഴുകി കളഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി തള്ളി വീട്ടിലോട്ടൊന്ന് കയറ്റി വെച്ച് ഒന്ന് ഉണക്കാം അവനെ വെയിലത്ത് വെച്ച്. മീറ്ററിൻ്റെ കപ്പൊക്കെ താഴെ പോയായിരുന്നു, അതൊക്കെ ഒരു ഇൻസുലേഷൻ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ആക്സിലേറ്റർ കേബിളും കുറച്ച് ടൈറ്റാണ്, അത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒന്ന് ശരിയാക്കി എടുക്കാം. കണ്ടോ, നല്ല കളറാണ് പെയിൻറ്റിന്. ആ റെഡ് ഞാൻ കൊടുത്തിരിക്കുന്നതാണ്. താഴെ കാണുന്ന റെഡ് കളർ അത് ഇതിൻ്റെ തന്നെ ഡിസൈൻ ഇതിൻ്റെ കൂടെ വന്നതാണ്. പെയിൻറ്റിന് ഒരു കുഴപ്പമില്ലെന്നുള്ളതാണ് ഇപ്പോഴും. മീറ്റർ വർക്കാവാൻ തോന്നുന്നില്ല, അതിൻ്റെ കേബിൾ ഓൾറെഡി പോയി കിടക്കുവാണ്. ഇനി നമുക്ക് അടുത്തായിട്ട് ഇവൻ ഉണങ്ങിയിട്ടുണ്ട്. സീറ്റ് ഞാൻ കഴുകാൻ മറന്നുപോയി, കുഴപ്പമില്ല. പിന്നെ നമുക്ക് സ്റ്റാർട്ട് ആവുകയാണെങ്കിൽ കഴുകിയെടുക്കാം ഒന്നും കൂടെ. അപ്പോൾ കാർബറേറ്ററിന് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കാം. എന്നാലും ഉണ്ടായിരുന്ന പെട്രോൾ വറ്റിപ്പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ പെട്രോൾ നമുക്ക് ഓഫ് പൊസിഷനിൽ വെച്ചിട്ട് കുറച്ച് പെട്രോൾ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം. എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുവാണെങ്കിൽ പ്ലഗിൻ്റെ ആണ് വരാൻ സാധ്യത. എൻജിൻ സ്റ്റക്കായിട്ടുണ്ടോ എന്നുള്ളതും നമ്മൾ 1-2 പ്രാവശ്യം ക്രിക്കറടി ചെയ്യുമ്പോൾ നമുക്ക് അറിയാം. പ്ലഗിൻ്റെ ഇതിനകത്ത് തുരുമ്പൊന്നും കയറിയിട്ടില്ല, ചെറുതായിട്ട് കളറൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. കാരണം ഒട്ടും ഇത് മഴ നനഞ്ഞിട്ടില്ല. പിന്നെ എൻജിൻ്റെ അകത്ത് ഓയിലുണ്ടായിരുന്നു ഈ സമയത്ത്. ഇപ്പോൾ ഒരു 1/2 ലിറ്റർ പെട്രോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് ഒഴിച്ചേക്കുന്നത്, കാരണം പെട്രോൾ പൈപ്പ് ലെഫ്റ്റ് സൈഡിലായതുകൊണ്ട് നമ്മൾ ആകെ 1/2 ലിറ്ററേ ഒഴിച്ചിട്ടുള്ളൂ.
അതിൽ കൂടുതൽ ഒഴിച്ചാൽ സ്റ്റാർട്ടായില്ലെങ്കിൽ പിന്നെ വെറുതെ ആവും. അപ്പോൾ കീ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. എന്താണേലും ബാറ്ററി വർക്ക് ചെയ്യുന്നില്ല. ബാറ്ററി എന്താണേലും പോയിട്ടുണ്ടാവും. ഓയിലൊന്ന് തുറന്ന് നോക്കാം. ഓയിൽ വറ്റിപ്പോകാനുള്ള സാധ്യത അങ്ങനെ ഇല്ല. ചില വണ്ടികളിലൊക്കെ ഓയിൽ വറ്റിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിനകത്ത് ഓയിലുണ്ട്, ആവശ്യത്തിന് ഇതിൻ്റെ അകത്ത് ഓയിലുണ്ട്. പിന്നെ നമ്മൾ ഓടിക്കാതെ വെച്ചാണല്ലോ വറ്റിപ്പോകാനുള്ള സാധ്യത. ലീക്കേജോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ പോകാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഇത് ടൈറ്റ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കിക്കർ അടിച്ച് നോക്കാം. ഞാൻ ആദ്യം 1-2 പ്രാവശ്യം അടിച്ച് നോക്കി, പക്ഷേ കറണ്ട് വരുന്നില്ലാത്തൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. ഇനി പ്ലഗിൻ്റെ ആണെന്നുള്ളത് ഒന്ന് നോക്കാം. പക്ഷെ പ്ലഗിൽ സ്പാർക്ക് ഉണ്ടായിരുന്നു അത് അടിച്ചപ്പം. ഇനി ഒന്നും കൂടെ ഒന്ന് അടിച്ച് നോക്കാം. ഒരനക്കവും ഇല്ല. ഇത്ര അടിച്ചിട്ടും സ്റ്റാർട്ടാവുന്നില്ല. ഏകദേശം 9 വർഷത്തിന് മുകളിലായിട്ടുണ്ട്. എന്താണ്, എൻജിൻ സ്ട്രക്കായിട്ടല്ല. സ്ട്രക്കായിട്ടുണ്ടെങ്കിൽ കിക്കർ താഴ്ത്തില്ല. ഈ പ്ലഗ് ഒന്ന് തുടച്ചു കൊടുക്കാം. നമ്മൾ കഴിയിപ്പം അതിനകത്ത് കുറച്ച് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. പ്ലഗ് ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് തുടച്ചു കൊടുത്ത് നോക്കാം. ഇനി അതിൻ്റെ അല്ലെങ്കിൽ നമ്മൾ വർക്ക്ഷോപ്പിൽ പോകേണ്ടി വരും. അപ്പോൾ വണ്ടി റെഡിയായി സ്റ്റാർട്ടായി ഓടുന്നുണ്ട്. ഇനി നമുക്ക് ടയർ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ എൻജിനൊന്നും ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല. സാധാരണ ഇത്രയും വർഷം നമ്മൾ ഓടിക്കാതെ വെച്ച് കഴിഞ്ഞാൽ ക്ലച്ച് സ്ട്രക്കാവേണ്ടതാണ്. അങ്ങനെ ആയിട്ടുമില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം.